ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വില്ലേജ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കിളിക്കൂടാണ്. ഒരു കിളിക്കൂടല്ല, 2 കിളിക്കൂട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു കിളിക്കൂട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പം അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്റെ 4ാമത്തെ കിളിക്കൂടാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്ത പക്രൂന് ചെയ്ത കിളിക്കൂടാണ് കുറച്ച് റീച്ച് കിട്ടിയത്. അങ്ങനെയാണ് കുറെ പേര് കണ്ടത്, നമുക്ക് ഓർഡർ വന്നത്. അപ്പം എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന് പറയുന്ന ബട്ടൺ കൂടെ എനേബിൾ ചെയ്തിടുവാണെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ടൈം കളയണ്ട, കിളിക്കൂട് ഉണ്ടായി കാണിച്ചു തരാം. അതുകൊണ്ട് അയ്യോ ബാറ്ററി ചാർജ് തരാനായി 6:45. അപ്പോൾ വൈകിട്ട് ഒരു പണി വന്നതാണ്. നമുക്ക് കിളിക്കൂട് ഒന്ന് നന്നാക്കണം. കിളിക്കൂട് നമ്മൾ റീസ്റ്റോർ ചെയ്യണം. ഓക്കെ, ഇത് എത്രാമത്തെ കിളിക്കൂടാണ്? 4ാമത്തെ കിളിക്കൂടാന്ന് തോന്നുന്നു നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഫ്രെയിം വർക്ക് ചെയ്യാനാണ്, ഗ്രില്ല് വർക്ക്. ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആണ്, ഗ്രില്ല് വർക്ക് ചെയ്യാനാണ്. പെർമനന്റ് സ്ക്രൂ ഒക്കെ ഇട്ട് അടിച്ചിട്ടുണ്ട്. എല്ലാം അഴിച്ച് വരണം. ഞാൻ കുറേ അഴിച്ച്. ഈ സഞ്ചി നിറയെ പെർമനന്റ് സ്ക്രൂ ആണ്. കണ്ട, നിറച്ച് പെർമനന്റ് സ്ക്രൂ ആണ്. ലൈറ്റിംഗ് എല്ലാം പോയി ഒരു വലിയ മഴയ്ക്കുള്ള കോള് കാണുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, രാത്രി എഴുതിയാൽ പെർമനന്റ് സ്ക്രൂ എല്ലാം അഴിക്കണം. നമുക്ക് പകല് ഇതിന് ഗ്രില്ലടിക്കണം. ഗ്രില്ലടിക്കുന്ന വീഡിയോ കാണിച്ചിട്ടാണ്. മറ്റേ ഗ്രില്ലല്ല, ജസ്റ്റ് ഗ്രില്ല് മെഷ് അടിക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ പരിപാടിയാണ് കേൾക്കാം മച്ചാൻ വരെ. അങ്ങനെ നമ്മൾ ഗ്രില്ല് മേടിക്കാൻ പോവാണ്. ദൈവമേ, നിങ്ങളിത് എത്ര തവണ എൻ്റെ കിളിക്കൂട് കാണണോ? ഓക്കെ, എൻ്റെ 3ാമത്തെ കിളിക്കൂട് നിങ്ങൾ കണ്ടു കാണും. ഇതിപ്പോൾ 4ാമത്തെ കിളിക്കൂടാണ്. ഇത് ഇരുമ്പിലാണ് ഫ്രെയിം ചെയ്തേക്കുന്നത്. ഗ്രില്ല് മാത്രമല്ല, അല്പം ചിലവുള്ള കിളിക്കൂടാണ്. ഫ്രെയിം അടിക്കാൻ ഏകദേശം 3000 രൂപ ചിലവ് വരുന്നുണ്ട് ഒരു ഫ്രെയിം അടിക്കാൻ. അപ്പം ഇനിയിപ്പം ഗ്രില്ലിന് ഏകദേശം ഒരു 800 രൂപ എന്തായാലും ആവും. അപ്പം 3800 ആ റേഞ്ച് വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, പോയിട്ട് ഗ്രില്ല് മേടിച്ചിട്ട് നോക്കാം നമുക്ക്. വരെ അങ്ങനെ നമ്മൾ സ്പ്രേ കുപ്പി അല്ലല്ലോ, സ്പ്രേ കുപ്പി മേടിക്കണം കേട്ടോ. ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ സ്പ്രേ പെയിന്റ് അടിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരടിക്കുക, അല്ലെങ്കിൽ നമ്മളടിക്കുക. എന്നാലും നമ്മൾ സ്പ്രേ പെയിന്റ് മേടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെഷ് മേടിച്ചു. ഞാൻ ചുവന്ന് വീട്ടിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അയ്യോ, കെട്ടിടങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാടൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് മെഷ് അടിക്കാം. ഞാൻ മെഷ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂടിൻ്റെ ഫ്രെയിം റെഡിയാണ്. ഓക്കെ, നല്ലൊരു ഫ്രെയിമാണ് കേട്ടോ. നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന പഴയ അതിൻ്റെ നെറ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞു. പെർമനന്റ് സ്ക്രൂ ആയിരുന്നു, അതുകൊണ്ട് പെർമനന്റ് ബോൾട്ട് അടിക്കാൻ നല്ല വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചെയ്യുന്നത്, ഇതൊരൊറ്റ പീസായിട്ട് തന്നെ മടക്കി ഇതിൽ അടിച്ചു കൊടുക്കാൻ പോവാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ് സാധനം. സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്, ചെറിയ കുഞ്ഞ് സ്ക്വയർ പൈപ്പും കൊണ്ട്. അപ്പോൾ ചെയ്യുന്നത്, ഈ ഒരു നീളം എടുക്കുന്നു, ഈ നീളം ഇവിടെ വെച്ച് മടക്കുന്നു. ഇതിങ്ങനെ നമ്മൾ മടക്കി ചുരുട്ടി ഇതിന്റെ മേലെ കൂടെ അത് ഫുള്ള് റാപ്പ് ചെയ്ത് കൊടുക്കാൻ പോകണം. അതിനുശേഷം നമ്മളത് പെർമനന്റ് ബോൾട്ടും വാഷറും ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഡോറിന്റെ വർക്കൊക്കെ ഏറ്റവും അവസാനം കേട്ടോ ചെയ്യുന്നത്. ഡോറിന്റെ വർക്ക് അവസാനം ചെയ്ത് കഴിയും. അപ്പം ഇത്രയും വർക്ക് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി പണിയെന്ന് പറയുമ്പം ഞാൻ ടൈം ലാപ്സിലിട്ട് കാണിച്ചേക്കാം. അപ്പോൾ ഈ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് വേറൊരു വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ട വർക്കുകൾ അറിയാലോ. നമ്മളിത് റാപ്പ് ചെയ്യാൻ പോകണം. റാപ്പ് ചെയ്ത് പെർമനന്റ് ബോൾട്ട് അടിക്കുകയാണ്. അപ്പം ഞാനിത് റാപ്പ് ചെയ്യുന്നതും ബെൻഡ് ചെയ്യുന്നതും ഒക്കെ ടൈം ലാപ്സ് ഇട്ട് കാണിച്ചു തരാം. കാരണം അതൊക്കെ ഒറ്റ നോക്കി കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ വേഗം വർക്ക് തുടങ്ങിയേക്കാം. നമ്മൾ ഇതിനു മുമ്പും ചെയ്ത പോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. മെഷ് ബെൻഡ് ചെയ്ത് നമ്മൾ ഈ ഒരു സ്ക്വയർ പൈപ്പ് കൊണ്ട് ചെയ്ത ഫ്രെയിമേലോട്ട് നമ്മൾ സെൽഫ് സ്ക്രൂ ചെയ്ത് കൊടുക്കുകയാണ്. സെൽഫ് സ്ക്രൂ ചെയ്ത ഓൾറെഡി ഹോളുകളുണ്ട്. അതിലേക്ക് നമ്മൾ ജസ്റ്റ് സ്പാനർ വെച്ച് ബോൾട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടേക്ക് കേട്ടോ. അപ്പം 3 കവർ, അത് 3 സൈഡ് നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഇനി 4ാമത്തെ സൈഡ്, അതായത് ഫ്രണ്ട് പോർഷൻ വരുന്ന ഗേറ്റ് പോർഷൻ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ആ ഗേറ്റ് പോർഷൻ ഇനി കവർ ചെയ്യാൻ പോകും. അപ്പോൾ ഇത് കട്ട് ചെയ്യണം. അപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ വർക്കാണ് ഞാൻ ടൈം ലാപ്സ് ഇട്ട് കാണിച്ചു തരാം.
കിളിക്കൂട് ഫുള്ള് വർക്ക് തീർത്തിട്ടുണ്ട്. ഫ്രെയിം വർക്ക് തീർത്തു, പിന്നെ അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഫ്രെയിം വർക്ക് പിന്നെ മെഷ് വർക്ക് എല്ലാം തീർന്നു. കൂടൊക്കെ നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഡെലിവറി ചെയ്താൽ മാത്രം മതി. ഡെലിവറി ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. കൂടുതൽ നമ്മൾ നല്ല ഡോറൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം പക്കയാണ് കേട്ടോ. ചെയ്തതിലിപ്പോൾ നമ്മൾ ചെയ്തതിൽ നല്ല നീറ്റുള്ളൊരു കിളിക്കൂടാണ്. പച്ചാമതി അങ്ങനെ നമ്മൾ നമ്മുടെ കൂട് കൊടുക്കാൻ പോവാണ്, ഡെലിവറി ചെയ്യിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പം കൂടിൻ്റെ വർക്ക് പെട്ടെന്നൊക്കെ നമ്മൾ തീർക്കും. നല്ല വൃത്തിക്ക് തന്നെ കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. നിങ്ങളിതേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ കൂടാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് വർക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ട് സെൽസ്ക്രൂ എല്ലാം അടിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്ത് നമ്മൾ ഇനിയിപ്പോൾ ഗ്രില്ലടിക്കാൻ പോവാണ്. വർക്ക് 95% നമ്മൾ തീർത്തിട്ടുണ്ട്. ഇവിടെ ഡോർ നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. കണ്ടു, ഇപ്പോൾ ഡോർ അടയ്ക്കാനും പറ്റില്ല, തുറക്കാനും പറ്റില്ല, സ്റ്റില്ലായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ എഡ്ജെല്ലാം കട്ട് ചെയ്ത് കളയുമ്പോൾ ഡോറ് പഴയ പോലെ ആയി കിട്ടും. ഇന്നത്തെ സ്ഥലത്ത് നട്ടും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അതിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ആ കട്ട് ചെയ്യുന്നതും കൂടെ നമുക്കൊരു ടൈം ലാപ്സ് ഇട്ടിട്ട് വേഗം കൺക്ലൂഡ് ചെയ്തേക്കാം. ഡോറൊക്കെ ചെയ്ത് കൂടിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പം കൂടാതെയാണ് നമ്മൾ വർക്കെല്ലാം ചെയ്ത് തീർത്തേക്കുന്നത്. എത്രത്തോളം പെർഫെക്റ്റോടെ ചെയ്യാവോ അത്രത്തോളം പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വളരെ സിമ്പിളാണ് ഒരു കിളിക്കൂട് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇതൊരു ഫ്രെയിം വർക്ക് ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ചിലവ് വന്നത്. ഏകദേശം 3000-4000 രൂപ വരും ഫ്രെയിം വർക്കും ഗ്രില്ല് വർക്കും എല്ലാം കൂടെ വരുമ്പോൾ. അപ്പോൾ വീട്ടിലെല്ലാവരും ചെയ്തു നോക്കുക. ഒരു കിളിക്കൂടൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷമല്ലേ. അപ്പം കിളിക്കൂടിന് വേണ്ടി തന്നെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഇപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി വാച്ച് ചെയ്യുക. എൻ്റെ മറ്റ് കിളിക്കൂടുകളുടെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പോയി കണ്ടേക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയാനൊന്നുമില്ല, നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇനിയും ഉണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് ബി വില്ലേജ് ജീനിയസ് സൈനിങ് ഔട്ട്.